ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിര മാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവത ശ്രീകല്യാൺ സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ നരാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സുപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്താ രാധാ കാന്താ നമസ്തേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ വിദ്മദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തത്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് की जय, गुरुराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरो मन्महादना निष्ठारगमत भाग्या मदानंदा नमोस्तुते. അപ്പൊ ഇന്ന് നമ്മള് ശ്രീ ചൈതന്യ ചരിതാമൃതാണ് എടുക്കുന്നത്. അപ്പോ അതിലൊരു ലീലയെ കുറിച്ച് നോക്കാം. ഇന്നെന്താണ് വിശേഷം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാനിഹട്ടി സീതാദേവി മഹോത്സവം, ദണ്ഡ മഹോത്സവം എന്ന് പറയും. ശിക്ഷ, വൈഷ്ണവരുടെ കാരുണ്യം കിട്ടാനായിട്ട് ഒരു ശിക്ഷ നൽകുകയുണ്ടായി. അതിനെ കുറിച്ചിട്ട് ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയില് അതിനെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. ആ ഭാഗങ്ങൾ നമുക്ക് നോക്കാം. അതിലൊരു പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഒരു ശ്ലോകം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. പിന്നീട് ആ ലീലകളെ കുറിച്ച് നോക്കാം. ചൈതന്യ ചരിതാമൃതം ഉള്ളവര് എടുത്തോളൂ. അന്ത്യലീലയിലെയും 6-ാം അധ്യായത്തിലെയും ഒരു 36-ാമത്തെ ശ്ലോകം മുതലാണ് ഞാൻ എടുക്കുന്നത്. അതിന്റെ ഒരു 47-ാമത്തെ ശ്ലോകം മുതലാണ് തുടങ്ങുന്നത്. എന്നാൽ അതിന്റെ കുറച്ച് മുന്നേ തന്നെ പുതുക്കക്കാരിലുള്ളവർ അവർക്കൊന്നും, ചില ആൾക്കാർക്കൊക്കെ ഈ ലീലകൾ അറിയാം, കുറെ പ്രാവശ്യം. എന്നാൽ പുതിയ ആൾക്കാർക്കൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് അതിന്റെ മുന്നേ ഉള്ള കുറച്ച് ഭാഗങ്ങൾ കൂടി തുടങ്ങാം. അപ്പൊ 36 മുതൽ ആണ് ശ്ലോകങ്ങൾ എടുക്കുന്നത്. പക്ഷെ ഇതിനെ എഴുതാൻ എടുത്തോളൂ. അന്ത്യലീല 6-ാം അധ്യായം 36-ാമത്തെ ശ്ലോകം മുതലാണ്. 1-ാമത്തെ ശ്ലോകം, ആ അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. അന്ത്യലീല 6-ാം അധ്യായം 1-ാമത്തെ ശ്ലോകമാണ് ഇപ്പൊ എടുക്കുക. അത് എല്ലാവർക്കും ചൊല്ലാനായിട്ട്, എല്ലാവരും പെട്ടെന്ന് ചൊല്ലുന്നതാണെങ്കിൽ എല്ലാവർക്കും ചൊല്ലാം കേട്ടോ. എല്ലാവരും ചൊല്ലിയ വേഗത്തിൽ തന്നെ.
पानी हटी सिदा दही ഒന്നാമത്തെ ശ്ലോകം കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി നാമങ്ങളാണ് ഒന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒരു പ്രാവശ്യം ചൊല്ലിത്തരാഞ്ഞിട്ട് എന്നിട്ട് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവരും മ്യൂട്ട് ചെയ്യുന്നുണ്ട്. സ്ക്രീന് കാണാമല്ലേ? കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണേര്യാ ഉഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദദേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമ പ്രപദ്യേ. കൃപാഗുണേര്യാ ഉഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദദേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമ പ്രപദ്യേ. കൃപാഗുണേര്യാ ഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദദേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമ പ്രപദ്യേ. ഹരേ കൃഷ്ണ. നമ്മൾ ഭാഗവതം എടുക്കുന്നു അല്ലെ? ഭാഗവതത്തിൽ നമ്മളിപ്പം പുരഞ്ജന രാജാവിന്റെയും അദ്ദേഹത്തിന്റെ പത്നിമാരെ കുറിച്ചും ഒക്കെ, അപ്പോ ജീവസത്ത ഭൗതിക ലോകത്തിൽ ബന്ധനത്തിലായി പോകുന്നതും ഭൗതികത ആസ്വദിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പോ അതിന് എന്താ പറയാ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഏറ്റവും മികച്ചൊരു ഉദാഹരണമാണ് ശ്രീ രഘുനാഥ് ദാസ് ഗോസ്വാമി. അദ്ദേഹം ഏറ്റവും വലിയ ജമീന്ദാറുടെ, പണക്കാരനായിട്ടുള്ള ജമീന്ദാറുടെ മകനായിരുന്നു. ഒരേ ഒരു മകൻ മാത്രമായിരുന്നു. അദ്ദേഹത്തിന് സുന്ദരിയായിട്ടുള്ള ഒരു ഭാര്യയും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം അതിൽ നിന്നൊക്കെ അതിനോടൊന്നും അറ്റാച്ച്മെന്റ് ഇല്ലാതെ, പണത്തോടും സുന്ദരിയായിട്ടുള്ള ഭാര്യയിലൊന്നും അറ്റാച്ച്മെന്റ് ഇല്ലാതെ ഭഗവാനിൽ അറ്റാച്ച്മെന്റ് ഉണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിൽ, ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ എപ്പോഴും കാണാൻ പോകുന്ന ആ ലീലകളെ കുറിച്ചൊക്കെ ആണ് ഇതിൽ വരുന്നത്. ഒക്കെ നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണര്യാ ഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദദേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമ പ്രപദ്യേ. കൃപാഗുണര്യാ ഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദദേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമ പ്രപദ്യേ. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് വേഗത്തിൽ ചൊല്ലിക്കൊള്ളൂ കേട്ടോ. നമുക്കത് എന്നാൽ മുഴുവനായിട്ട് ആ ലീലകൾ എടുക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണേര്യാപുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദദേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമ പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭാതജി ചൊല്ലിക്കൊള്ളൂ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണൈര്യ കുഗൃഹാന്തകൂപാത് ഉധൃത്യ ഭംഗ്യാ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദതേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. അപ്പൊ ഉടനെ തന്നെ അല്ല ചൊല്ലിക്കോളൂ. ഒരാളെ അൺമ്യൂട്ട് ചെയ്യുമ്പോൾ ഉടനെ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം നിത്യസ്വരൂപേ വിദതേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം നസ്യ സ്വരൂപേ വിദതേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജേഷ് മാതാജി ചൊല്ലി. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം പ്രണാമം. നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണേര്യ കുഗൃഹാന്ത കൃപാത് ഉദ്ധൃത്യ ഭംഗ്യം രഘുനാഥദാസം നസ്യാ സ്വരൂപേ വിദയേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ കൃപാഗുണൈര്യ കുഹൃദാന്ത കൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദതേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണേര്യ കുഗ്രഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദതേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണേര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം നിത്യസ്വരൂപേ വിദതേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. കൃപാഗുണേര്യ ഗുഹൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം നസ്യ സ്വരൂപേ വിദതേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബികാശ്വരി ദാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണൈര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദതേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം നസ്യ സ്വരൂപേ വിദതേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണൈര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദതേ അന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണേര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദതേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണൈര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദതേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ. ശാരദാശി വാസനദേവി ദാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃപാഗുണേര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം നസ്യ സ്വരൂപേ വിദതേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യമമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി.
കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ കൃപാഗുണേറിയ കുഹ്രാന്തകൂപാത് ഉദ്ധൃത ഭംഗ്യ രഘുനാഥദാസം നസ്യസ്വരൂപേ വിദതേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ വസന്തമാതാജി ചോദിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ കൃപാഗുണേഭ്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യ രഘുനാഥദാസം നിത്യസ്വരൂപേ വിദതേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭു. കൃഷ്ണ ശാരദജി നമ്പൂതിരി മാതാജി ചോദിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ കൃപാഗുണറിയ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദതേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ സീതാരാമനുണ്ണി മാതാജി ചോദിക്കും. കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ കൃപാഗുണര്യ കുഹ്രാന്തകൂപാത് ഉദ്യത്യ ഭംഗ്യ രഘുനാഥദാസം ദൃശ്യസ്വരൂപേ വിദതേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ തനുപ്രദീപ് മാതാജി ചോദിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ കൃപാഗുണൈര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യ രഘുനാഥദാസം നസ്യ സ്വരൂപേ വിദ്യതേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ശോഭ മാതാജി ചോദിക്കും. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ കൃപാഗുണേര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യ രഘുനാഥദാസം നസ്യ സ്വരൂപേ വിദതേ അന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യം മമം പ്രപദ്യേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഭാരതീയമ്മ മാതാജി ചോദിക്കും. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ നമോ ഭഗവതേ വാസുദേവായ കൃപാഗുണര്യ കുഗ്രഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യ രഘുനാഥദാസം നിത്യസ്വരൂപേ വിദതേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമം പ്രപദ്യേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി സാവിത്രി ഉപേശ്വരി ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ കൃപാഗുണറിയ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദതേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യം മമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഭാരതി മാതാജി ചോദിക്കും. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ കൃപാഗുണൈര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദധേ അന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഗീതാശ്രീ മാതാജി ചോദിക്കും. ഹരേ കൃഷ്ണ ഗീതാശ്രീ മാതാജി അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ കൃപാഗുണൈര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദതേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ രതിരൂപ കൃഷ്ണകാന്ത ദേവദാസ് മാതാജി ചോദിക്കും. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ കൃപാഗുണൈര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദതേ അന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഗീത ടി മാതാജി ചോദിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ ഭഗവതേ വാസുദേവായ കൃപാഗുണേര്യ കുഗൃഹാന്തകൂപാത് ഉദ്ധൃത്യ ഭംഗ്യ രഘുനാഥദാസം യസ്യ സ്വരൂപേ വിദതേന്തരംഗ ശ്രീകൃഷ്ണ ചൈതന്യ മമം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ വിരജ വിജയ ദേവദാസ് മാതാജി ചോദിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ കൃപാഗുണൈര്യ ഗൃഹാന്തകൂപാദുദ്ധൃത്യ ഭംഗ്യ രഘുനാഥദാസം നസ്യ സ്വരൂപേ വിദതേന്തരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമം പ്രപദ്യേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ വത്സല ഷാജി മാതാജി ചോദിക്കും.
हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। कृपा गुणैर्या कुगृहान्ध कूपात् उद्धृत्य भङ्ग्या रघुनाथ दासं न्यस्य स्वरूपे विददेन्दरङ्गं श्रीकृष्ण चैतन्य मम प्रपद्ये। हरे कृष्णा प्रभु जी। हरे कृष्ण। गीता सर माता जी जय। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। कृपा गुणैर्या कुहृकान्धकौबाद उद्यत् भङ्ग्या रघुनाथ दास्यं न्यस्य स्वरूपे निददे दरङ्गं श्रीकृष्ण चैतन्य मम प्रपद्ये। हरे कृष्ण प्रभु जी। हरे कृष्ण। श्रीजय माता जी जय। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। कृपागुणैर्या गृहान्तकूपात् उद्धृत्य भङ्ग्या रघुनाथदासं नृस्य स्वरूपे विदधेन्दरङ्गं श्रीकृष्ण चैतन्य मम प्रपद्ये। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ സമയക്കുറവാണ്. അപ്പൊ ഇനി ആരും കൈ ഉയർത്തണ്ട. അപ്പൊ അത്രയും സമയമുള്ളൂ. നമുക്കത് ലീലകൾ മുഴുവനായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ചൊല്ലുന്നത് ഇവിടെ നിർത്തുന്ന എല്ലാവരും ആയി ഇതുവരെ കൈ ഉയർത്തിയവരൊക്കെ. ഓക്കെ. കൃപാഗുണേര്യാ കുഗൃഹാന്ത കൂപാത് ഉദ്ധൃത്യ ഭംഗ്യാ രഘുനാഥദാസം സ്വരൂപേ വിദതേന്ദരംഗം ശ്രീകൃഷ്ണ ചൈതന്യ മമം പ്രപത്തി. രഘുനാഥ് ദാസ് ഗോസ്വാമിയെ നിന്ദ്യമായ കുടുംബജീവിതത്തിന്റെ പൊട്ടക്കിണറിൽ നിന്നും തന്റെ അഹൈതുകമായ കാരുണ്യത്തിന്റെ പാശങ്ങളാൽ കരകയറ്റാൻ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ഒരു തന്ത്രം പ്രയോഗിച്ചു. അവിടുന്ന് രഘുനാഥ് ദാസ് ഗോസ്വാമിയെ സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ ചുമതലയിൽ ഏൽപ്പിച്ചു. തന്റെ സ്വകാര്യ സഹായികളിൽ ഒരാളാക്കി അവിടുന്ന് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ. ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും ഭഗവാന്റെ ഭക്തിത സേവനത്തിലേക്ക് പൂർണ്ണമായിട്ടും രഘുനാഥ് ദാസ് ഗോസ്വാമിയെ ഉൾപ്പെടുത്തുകയുണ്ടായി. ഇവരൊക്കെ ഭഗവാന്റെ നിത്യലീലുള്ള മനുഷ്യരിമാരാണ്, നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാക്കളല്ല. എന്നാൽ ഇത് ലീലയുടെ ഭാഗമായിട്ട് അത്രയും സമ്പന്ന കുടുംബത്തിലായിട്ടും അത്രയും സുന്ദരിയായിട്ടുള്ള ഭാര്യയായിട്ടും അതിനോടൊന്നും അറ്റാച്ച്മെന്റ് ഇല്ലാതെ ഭഗവാനിൽ അറ്റാച്ച്മെന്റുണ്ടായി, ഭഗവാനിലെ രതി ഉണ്ടായി. ഇപ്പോൾ ആ ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടുകയുണ്ടായി. അനേകം തവണ അദ്ദേഹം വീട്ടിൽ നിന്ന് ആരും കാണാതെ ഓടിപ്പോവുകയും അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടേരും ഒക്കെ ചെയ്യുകയുണ്ടായി. ആ ലീലകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഓക്കെ. ജയ ജയ ശ്രീ ചൈതന്യ ജയ നിത്യാനന്ദ ജയ ദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ഓക്കെ, അപ്പോ ഇതിലെ മറ്റുള്ള സ്ലൈഡുകൾ അതിലില്ല. ഞാനിപ്പോൾ അത് വേഗത്തിൽ വായിച്ചു പോവാം ആ ലീലകൾ. ഓക്കെ. ചൈതന്യ ചരിതാമൃതം ഉള്ളവർ എടുത്തോളൂ. അന്ത്യലീലയിലെ 6ാമത്തെ അധ്യായത്തിലെ 36ാമത്തെ ശ്ലോകം മുതലാണ് നോക്കുന്നത്. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാത്രിയുടിയേകലോ ശലീലപാലായ ദൂരഹൈത പിതാ താന്റെ അനിലധരിയ. ഒരു രാത്രിയിൽ അദ്ദേഹം തനിച്ച് എഴുന്നേറ്റ് യാത്രയായി. പക്ഷെ അദ്ദേഹത്തിന്റെ പിതാവ് ദൂരെ ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തെ പിടികൂടി ഭവനത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യാനന്ദ പ്രഭുവിന്റെ ഒക്കെ മഹിമകളെ കുറിച്ച് അറിഞ്ഞിട്ട് രഘുനാഥ് ദാസ് ഗോസ്വാമി പലപ്പോഴും എല്ലാവരും വീട്ടിൽ ഉറങ്ങിക്കഴിഞ്ഞാല് അവിടെ നിന്ന് ആരും അറിയാതെ രക്ഷപ്പെട്ടിട്ട് മഹാപ്രഭുവിനെ നിത്യാനന്ദ പ്രഭുവിനെ ഒക്കെ കാണാനായിട്ട് പോകാനായിട്ട് ശ്രമിക്കുമായിരുന്നു. എങ്കിൽ അവിടെ ഉള്ള അദ്ദേഹത്തിന്റെ പിതാവിന്റെ അംഗരക്ഷകർ അവിടെയുള്ള ഭടന്മാരൊക്കെ പോയിട്ട് പിടിച്ചു കൊണ്ടുവരും തിരിച്ചിട്ട് അവിടേക്ക് തന്നെ. ഇത് മിക്കവാറും നിത്യേനയുള്ള ഒരു കാര്യമായി തീർന്നു. രഘുനാഥൻ ഗൃഹത്തിൽ നിന്ന് ഓടിപ്പോകും. അദ്ദേഹത്തിന്റെ പിതാവ് വീണ്ടും അദ്ദേഹത്തെ പിടികൂടി തിരികെ കൊണ്ടുവരും. അപ്പോൾ രഘുനാഥ് ദാസിന്റെ മാതാവ് അദ്ദേഹത്തിന്റെ പിതാവിനോട് ഇപ്രകാരം പറഞ്ഞു: താന്റെ പിതാ നിർവിണ്ണഹയ. അവർ പറഞ്ഞു, നമ്മുടെ പുത്രന് ഭ്രാന്തി പിടിച്ചിരിക്കുന്നു, അവനെ കയർ കൊണ്ട് ബന്ധിച്ച് സൂക്ഷിക്കുക. അദ്ദേഹത്തിന്റെ പിതാവ് വളരെ ദുഃഖിതനായി അവളോട് ഇങ്ങനെ പറഞ്ഞു: ഇന്ദ്രസമാഐശ്വര്യ സ്ത്രീ അപ്സര സമാ സയേബ ബന്ധിതേ നാരി ലോകയൻ രമന. നമ്മുടെ രഘുനാഥ് ദാസിന് സ്വർഗാധിപതിയായ ഇന്ദ്രനെ പോലെ ഐശ്വര്യങ്ങളുണ്ട്. അവന്റെ പത്നി ഒരു അപ്സരസിനെ പോലെ സുന്ദരിയുമാണ്. എങ്കിലും ഇതിനൊന്നും അവന്റെ മനസ്സിനെ കെട്ടിയിടാൻ കഴിഞ്ഞില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലാണ് മനസ്സ് അറ്റാച്ച്മെന്റ് ആവുക, അല്ലെ? അതില് മുഴുകിയിരിക്കുകയും ചെയ്യും. പുരജൻ രാജാവിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക ശ്രീമദ് ഭാവത്തിൽ, അല്ലെ? നല്ല രഘുനാഥ് ദാസിന്റെ പിതാവ് പറയുന്നു, ഇതൊക്കെ ഇന്ദ്രനെ പോലെ ഐശ്വര്യം ഉണ്ടായിട്ടും സുന്ദരിയായിട്ടുള്ള ഭാര്യ ഉണ്ടായിട്ടും അപ്സരസിനെ പോലുള്ള ഭാര്യ ഉണ്ടായിട്ടൊന്നും അവന്റെ മനസ്സിനെ കീഴടക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെയുള്ളപ്പോൾ
ഇവനെ കയറുകൊണ്ട് ബന്ധിച്ച് ഗൃഹത്തിൽ സൂക്ഷിക്കുവാൻ നമുക്കെങ്ങനെ സാധിക്കും? ഒരുവന്റെ പിതാവിന് പോലും അവന്റെ കഴിഞ്ഞ കാല കർമ്മങ്ങൾ ഇല്ലാതാക്കാൻ കഴിയില്ല. പിതാവ് പറയുന്നു, അവന് ഇത്രയും ഒക്കെ ഉണ്ടായിട്ടും അവന് ഇതിലൊന്നും അറ്റാച്ച്മെന്റ് ഇല്ല, ഇനി കയറുകൊണ്ട് കെട്ടിയിട്ട് എന്താണ് കാര്യം എന്ന് പറയും. ശരീരത്തിന് മാത്രമേ കയറുകൊണ്ട് കെട്ടിടാൻ പറ്റൂ അല്ലെ, മനസ്സിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. ഹരിദാസ് ഠാക്കൂറും മറ്റുള്ള ഹരിദാസ് ഠാക്കൂറിനെയൊക്കെ ജയിലിൽ അടച്ചു കഴിഞ്ഞപ്പോഴും അല്ലെ, അദ്ദേഹത്തെ ചങ്ങലയാല് കൈകാലുകളൊക്കെ ബന്ധിച്ചു, എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിനെയും നാവിനെയും ഒന്നും ബന്ധിക്കാൻ കഴിയില്ല. അദ്ദേഹം അവിടെയും ഹരിനാമസങ്കീർത്തനം ചെയ്തു അല്ലെ. അതുപോലെ ഇവിടെ രഘുനാഥ് ദാസിന്റെ മനസ്സിന് മുഴുവൻ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളാണ് അല്ലെ. അത് കയറുകൊണ്ട് കെട്ടിയാലൊന്നും ഇല്ലാതാക്കാൻ സാധിക്കുന്നത്. ചൈതന്യ ചന്ദ്രേര കൃപ ഹയാചൈൻ ഹരേ ചൈതന്യ ചന്ദ്രേര വധുല കേരാക്കി ദേഹ പാരേ. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടുത്തെ കാരുണ്യം പൂർണ്ണമായും ഇവനിൽ ചൊരിഞ്ഞിട്ടുണ്ട്. ചൈതന്യചന്ദ്രന്റെ സ്വന്തമായ അത്തരത്തിൽ ഒരു ഉന്മത്തനെ ഗൃഹത്തിൽ സൂക്ഷിക്കാൻ ആർക്ക് കഴിയും? അതിനെ തുടർന്ന് രഘുനാഥ് ദാസൻ തന്റെ മനസ്സിൽ ചിലത് വിചാരിക്കുകയും അടുത്ത ദിവസം നിത്യാനന്ദ ഗോസ്വാമിയുടെ അടുത്തേക്ക് പോവുകയും ചെയ്തു. പാനിഹട്ടി ഗ്രാമേ പൈല പ്രഭുര ദർശന കീർത്തനീയ സേവക സംഘേ ആരെ ബഹുജന. പാനിഹട്ടി ഗ്രാമത്തിൽ രഘുനാഥ് ദാസിന് നിത്യാനന്ദ പ്രഭുവിന്റെ ദർശനം ലഭിച്ചു. അനേകം കീർത്തനം ചെയ്യുന്നവരും സേവകരും മറ്റും നിത്യാനന്ദ പ്രഭുവിനെ അകമ്പടി സേവിച്ചിരുന്നു. പാനിഹട്ടി എന്നുള്ള ഗ്രാമത്തില്, ഗംഗയുടെ തീരത്തുള്ള ഒരു പാനിഹട്ടി എന്ന് പറയുന്ന ഗ്രാമത്തിൽ നടന്നിട്ടുള്ള ഒരു ഉത്സവമാണ് ഇതിനെ. അതുകൊണ്ടാണ് ഇവിടെ പാനിഹട്ടി ചിതാദഹി ഉത്സവം. പാനിഹട്ടി എന്ന ഗ്രാമത്തില് ഇങ്ങനെയുള്ള അവലും തൈരും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു നിവേദ്യം ഉണ്ടാക്കിയിട്ട് അത് ഭഗവാനെ നിവേദിച്ചിട്ട് എല്ലാ ഭക്തന്മാർക്കൊക്കെ വിതരണം ചെയ്തു. പാനിഹട്ടി ഗ്രാമത്തില് ജഗന്നാഥദാസനെത്തി നിത്യാനന്ദ പ്രഭുവിനെ കാണാനായിട്ട്. ഗംഗാനദിയുടെ തീരത്ത് ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഒരു പാറയുടെ മുകളിൽ ഇരിക്കുകയായിരുന്നു നിത്യാനന്ദ പ്രഭു. കോടിക്കണക്കിന് ഉദയസൂര്യന്മാരുടെ തേജസ്സോടെ വിളങ്ങി. അനേകം ഭക്തർ അവിടെ നിന്ന് ചുറ്റും നിലത്തിരുന്നിരുന്നു. നിത്യാനന്ദ പ്രഭുവിന്റെ പ്രഭാവം കണ്ട രഘുനാഥ് ദാസൻ വിസ്മിതനായി. രഘുനാഥ് ദാസൻ അല്പം അകലെയായി സാഷ്ടാംഗം കമിഴ്ന്നു വീണ് അദ്ദേഹത്തിന്റെ പ്രണാമങ്ങൾ അർപ്പിച്ചു. നിത്യാനന്ദ പ്രഭുവിന്റെ പരിചാരകൻ അത് ചൂണ്ടിക്കാട്ടി. രഘുനാഥ് ദാസൻ അതാ അവിടെ അങ്ങേക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ശൂനി പ്രഭു കഹേ ചോര ദിലി ദർശന ആയ ആജി തോര കരിമുദണ്ഡന. ശൂനി പ്രഭു കഹേ ചോര ദിലി ദർശന ആയ ആജി തോര കരിമുദണ്ഡന. ഇത് കേട്ട് ഭഗവാൻ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, നീ ഒരു കള്ളനാണ്, ഇപ്പോൾ നീ എന്നെ കാണാൻ വന്നിരിക്കുന്നു, ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇന്ന് നിന്നെ ഞാൻ ശിക്ഷിക്കും. എന്താണ്? ആദിഗുരുവാണ് ബലരാമൻ അല്ലെ. ആ ബലരാമന്റെ തന്നെ വിസ്തരണമാണ് നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത്. നിത്യാനന്ദ പ്രഭു ആദിഗുരുവാണ്. ആ നിത്യാനന്ദ പ്രഭുവിന്റെ സ്വന്തമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ. അങ്ങനെയുള്ള ആ നിത്യാനന്ദ പ്രഭു അറിയാതെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കട്ടുകൊണ്ടുപോകാനായിട്ട്, അപഹരിച്ചു കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുള്ളത്. ഗുരുവിന്റെ കാരുണ്യമില്ലാതെ ഭഗവാനെ സ്വന്തമാക്കാനായിട്ട് വന്നിട്ടുള്ളതാണ് അല്ലെ. അതുകൊണ്ട് നിനക്കൊരു ശിക്ഷ തരാനായിട്ട് പോകുന്നു. പ്രഭു ബോലായ തൻഹോ നികടന കരെ ഗമന ആകർഷിയ താന്റെ മതേ പ്രഭു ധരില്ല ചരണം. പ്രഭു അദ്ദേഹത്തെ വിളിച്ചു, പക്ഷെ രഘുനാഥ് ദാസൻ അവിടുന്ന് നിന്റെ അടുത്തേക്ക് ചെന്നില്ല. അപ്പോൾ അവിടുന്ന് ബലം പ്രയോഗിച്ച് രഘുനാഥ് ദാസനെ പിടിക്കുകയും അദ്ദേഹത്തിന്റെ ശിരസിൽ തന്റെ പാദപത്മങ്ങൾ ചേർത്ത് വയ്ക്കുകയും ചെയ്തു. ഇതാണ് രഘുനാഥ് ദാസിനെ ശിരസിൽ ആ നിത്യാനന്ദ പ്രഭുവിന്റെ തൃപ്പാദങ്ങൾ വെച്ചിട്ട് അനുഗ്രഹിക്കുകയുണ്ടായി. കൗതുകി നിത്യാനന്ദ സഹജതയമയ രഘുനാഥേ കഹേ കിച്ചു ഹയ സദയ. നിത്യാനന്ദ പ്രഭു സ്വതവേ വളരെ കരുണാമയനും പരിതപ്രിയനുമായിരുന്നു. ദയാലുവായ അവിടുന്ന് രഘുനാഥ് ദാസനോട് ഇപ്രകാരം പറഞ്ഞു. നികടന ഐസ ചൊര ബാഗദൂരെ ദൂരെ ആജിലാഗ് പയാച്ചിതണ്ടിമു തോമര. നീ ശരിക്കും ഒരു കള്ളനെ പോലെയാണ്. എന്തെന്നാൽ നീ അടുത്തു വരാതെ ദൂരെ ഒരിടത്ത് മാറി നിൽക്കുന്നു. ഇപ്പോൾ നിന്നെ പിടികൂടിയ സ്ഥിതിക്ക് ഞാൻ നിന്നെ ശിക്ഷിക്കുന്നതാണ്. ഭക്ഷണകരഹമോരഗണേ ശൂനിയാനന്ദിത ഹൈലാ രഘുനാഥമനെ. ദധി എന്ന് പറയുന്നത് തൈര് അല്ലെ. ബംഗാളിയിൽ ദധി എന്ന് പറയും, ദഹി എന്ന് പറയുന്നത്.
ശിത എന്ന് പറയുന്നത് അവില്. അപ്പോ ഇവിടെ പറയുന്നു, ഒരു ഉത്സവം നടത്തി എന്റെ സഹചാരികൾക്കെല്ലാം അവിലും തൈരും ചേർത്ത ഭക്ഷണം നൽകുക. ഇത് കേട്ട് രഘുനാഥ് ദാസൻ വളരെ സന്തോഷവാനായി. രഘുനാഥ് ദാസൻ തൽക്ഷണം തന്റെ ആളുകളെ എല്ലാത്തരം ഭക്ഷണ പദാർത്ഥങ്ങളും വാങ്ങിക്കൊണ്ടുവരാൻ ഗ്രാമത്തിലേക്ക് അയച്ചു. രഘുനാഥ് ദാസൻ അവിൽ, തൈര്, പാൽ, മധുരപലഹാരങ്ങൾ, പഞ്ചസാര, വാഴപ്പഴം തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം വരുത്തിച്ച് ചുറ്റിനും നിരത്തി. മഹോത്സവ നാമ ശുനി ബ്രാഹ്മണ സജ്ജന ആസിദേ ലഗീല ലോകേ ആസംഖ്യ ഗണന. ഒരു ഉത്സവം നടക്കാൻ പോകുന്നു എന്ന് കേട്ടതോടെ എല്ലാത്തരം ബ്രാഹ്മണരും മറ്റ് സജ്ജനങ്ങളും വന്നു ചേരാൻ തുടങ്ങി. ആ വിധത്തിൽ അസംഖ്യം ജനങ്ങൾ എത്തിച്ചേർന്നു. ആരെ ഗ്രാമാന്തര ഹൈദേ സാമഗ്രി അനീല ശതദുയി ചരിഹോൽന തൻഹാനൈല. ജനക്കൂട്ടം വർദ്ധിക്കുന്നത് കണ്ട രഘുനാഥ് ദാസൻ മറ്റ് ഗ്രാമങ്ങളിൽ നിന്ന് കൂടുതൽ ഭക്ഷ്യപദാർത്ഥങ്ങൾ കൊണ്ടുവരാൻ ഏർപ്പാടാക്കി. അദ്ദേഹം 200 മുതൽ 400 വരെ വലിയ വട്ടത്തിലുള്ള മൺകലങ്ങളും എത്തിച്ചു. അദ്ദേഹം അധികം വലുപ്പമുള്ള 5ഓ 7ഓ മൺകലങ്ങളും വരുത്തുകയും നിത്യാനന്ദ പ്രഭുവിന്റെ സംതൃപ്തിക്ക് വേണ്ടി ഒരു ബ്രാഹ്മണൻ ആ മൺകലങ്ങളിൽ അവിൽ കുതിർക്കുവാൻ ആരംഭിക്കുകയും ചെയ്തു. ഒരു സ്ഥലത്ത് വലിയ കലങ്ങളിൽ ഓരോന്നിലും അവൽ ചൂടുപാലിൽ കുതിർത്തു. പിന്നീട് പകുതി അവൽ തൈരും പഞ്ചസാരയും വാഴപ്പഴവും ചേർത്ത് കൂട്ടിക്കലർത്തി. മറ്റേ പകുതി കാച്ചിക്കുറുക്കിയ പാലും ചാൻപകാല എന്നറിയപ്പെടുന്ന പ്രത്യേക തരം വാഴപ്പഴവുമായി സമ്മിശ്രണം ചെയ്തു. പിന്നീട് പഞ്ചസാരയും നെയ്യും കർപ്പൂരവും ചേർത്തു. അപ്പോൾ ഇന്ന് നിവേദ്യങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് ഇവിടെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ചരിതാമത്തിൽ വിവരിക്കുന്നത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറയുന്നത്. കുറച്ച് അവിലും ചൂടുപാലും കുതിർത്തി വെച്ചിട്ട് അതില് പഞ്ചസാരയും വാഴപ്പഴമൊക്കെ, പിന്നീട് കുറച്ച് തൈരും അവിലും ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതിലും ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഇടാന്ന് കേട്ടോ. ഭഗവാന് ഇന്ന് സമർപ്പിക്കുക. ഓക്കെ, അത് മറ്റുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കാം. ഇത് ഭഗവാന്റെ പ്രസാദമാണ്. നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ എന്ന് പറയുന്നത് ഇത് അമ്പലത്തിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു കൊടുത്താൽ എന്നാലും അവർക്ക് കുറച്ച് ഒരു എന്താ പറയുക, സാധാരണ ജനങ്ങൾക്ക് നമ്മൾ വീട്ടിലെ പ്രസാദം വെച്ച് ഇതെന്ത് അത് അങ്ങനെയൊക്കെ, എന്നാലും അമ്പലത്തിൽ ഇതാണെന്ന് പറയുമ്പോൾ അവർക്ക് കുറച്ച് ബഹുമാനം കൂടും. മറ്റേ പകുതി കാച്ചിക്കുറുക്കിയ പാലും ഷാൻപകാല എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക തരം വാഴപ്പഴവുമായി സമ്മിശ്രണം ചെയ്ത് പിന്നീട് പഞ്ചസാരയും നെയ്യും കർപ്പൂരവും ചേർത്തു. നിത്യാനന്ദ പ്രഭു തന്റെ വസ്ത്രം മാറ്റി ഒരു പുതിയ വസ്ത്രം ധരിച്ച് ഒരു ഉയർന്ന പീഠത്തിന്മേൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണൻ 7 വലിയ കലങ്ങളും അവിടുന്ന് മുന്നിൽ കൊണ്ടുവച്ചു. ആ ഉയർന്ന വേദിയിൽ ശ്രീ നിത്യാനന്ദ പ്രഭുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ സഹചാരികളും മറ്റു പ്രമുഖ വ്യക്തികളും അവിടുന്ന് ചുറ്റും ഒരു വൃത്തം തീർത്ത് ഇരുന്നു. ഈ ലീലകളെ കുറിച്ചിട്ടൊക്കെയുള്ള ഫോട്ടോ ഇതിൽ തന്നെ കാണാം. ചേർക്കാൻ പറ്റുന്ന ഫോട്ടോസ് കാണാമോ? ഫോട്ടോ ക്ലിയർ ആയിട്ട് കാണിക്കാം. ഓക്കെ, അപ്പൊ നിത്യാനന്ദ പ്രഭുവും അവരൊക്കെ അവിടെ ഉയർന്ന പീഠത്തില് ചുറ്റിലും സഹചരന്മാരൊക്കെ ഇരുന്നു. അടുത്തത് ഓരോരോ ആൾക്കാരെ ഒരുമിച്ചുള്ള ആൾക്കാർക്ക് പേരുകൾ പറയുന്നു. രാമദാസ സുന്ദരാനന്ദ ദാസഗദാധര മുരാരി കമലകര സദാശിവ പുരന്ദര. രാമാനന്ദൻ, സുന്ദരാനന്ദൻ, ഗദാധരദാസൻ, മുരാരി, കമലാകരൻ, സദാശിവൻ, പുരന്ദരൻ എന്നിവർ അവരിൽ ഉൾപ്പെട്ടിരുന്നു. ധനഞ്ജയ, ജഗദീശ, പരമേശ്വരദാസ, മഹേശ ഗൗരിദാസ, കോട കൃഷ്ണദാസ. ധനഞ്ജയൻ, ജഗദീശൻ, പരമേശ്വരദാസൻ, മഹേശൻ, ഗൗരിദാസൻ, കോട കൃഷ്ണദാസൻ എന്നിവരും ഉണ്ടായിരുന്നു. ഉദ്ധാരണദത്താദീയതനിജഗണ ഉപരെ വസില സഭ കേകരെ ഗണന. അതുപോലെ ഉദ്ധാരണദത്ത താക്കൂറും
പ്രഭുവിന്റെ മറ്റനേകം സ്വകാര്യ സഹചാരികളും നിത്യാനന്ദ പ്രഭുവിനൊപ്പം ഉയർന്ന വേദിയിലിരുന്നു. അവരെയെല്ലാം എണ്ണാൻ ആർക്കും കഴിയുമായിരുന്നില്ല. പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥത്തില് ചില ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹത്തിന്റെ അനുഭാഷത്തിൽ ഇവിടെ പറഞ്ഞിട്ടുള്ള ഭക്തരെ കുറിച്ച് വിവരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതിനെ കുറിച്ചിട്ട് ആദിലീലയില് നേരത്തെ ഇത് വിവരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഉത്സവത്തെ കുറിച്ച് കേട്ടറിഞ്ഞ് എല്ലാത്തരം അഭിജ്ഞ പണ്ഡിതന്മാരും ബ്രാഹ്മണരും പുരോഹിതന്മാരും എല്ലാം അവിടേക്ക് പോയി. ഭഗവാൻ നിത്യാനന്ദ പ്രഭു അവരെല്ലാം ആദരിക്കുകയും തന്നോടൊപ്പം ഉയർന്ന വേദിയിൽ ഇരുത്തുകയും ചെയ്തു. എല്ലാവർക്കും ഈ 2 മൺകലങ്ങൾ നൽകപ്പെട്ടു. ഒന്നിൽ അവിലും കാച്ചിക്കുറുക്കിയ പാലും, മറ്റേതിൽ അവിലും തൈരുമായിരുന്നു. മറ്റുള്ള ആളുകളെല്ലാം സംഘങ്ങളായി വേദിക്ക് ചുറ്റുമിരുന്നു. എത്ര ജനങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് എണ്ണാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. ഓരോരുത്തർക്കും ഈ 2 മൺകലങ്ങൾ വീതം വിതരണം ചെയ്തു. ഒന്നിൽ തൈരിൽ കുതിർത്ത അവിലും മറ്റേതിൽ കാച്ചിക്കുറുക്കിയ പാലിൽ കുതിർത്ത അവിലുമായിരുന്നു. വേദിയിൽ സ്ഥലം ലഭിക്കാത്ത കുറെ ബ്രാഹ്മണർ അവരുടെ 2 മൺകലങ്ങളുമായി ഗംഗയുടെ തീരത്തേക്ക് പോവുകയും അവിടെ വെച്ച് അവിൽ കുതിർക്കുകയും ചെയ്തു. ഗംഗയുടെ തീരത്ത് പോലും സ്ഥലം ലഭിക്കാതിരുന്ന മറ്റുള്ളവർ ജലത്തിലേക്ക് ഇറങ്ങി അവരുടെ 2 തരത്തിലുള്ള അവിൽ ഭക്ഷിച്ചു തുടങ്ങി. അപ്രകാരം ചിലർ വേദിയിലും ചിലർ വേദിക്ക് താഴെയും ചിലർ ഗംഗയുടെ തീരത്തും ഇരുന്നു. അവർക്ക് 20 പേർ ഈ 2 കലങ്ങളിൽ പ്രസാദം വിതരണം ചെയ്തു. ആ സമയത്ത് രാഘവ പണ്ഡിതൻ അവിടെ വന്നു. സ്ഥിതിഗതികൾ കണ്ട അദ്ദേഹം വളരെ വിസ്മിതനായി ചിരിക്കാൻ ആരംഭിച്ചു. അദ്ദേഹം നെയ്യിൽ പാകം ചെയ്ത നാനാവിധത്തിലുള്ള ഭക്ഷണ പ്രസാദ നിവേദ്യങ്ങൾ കൊണ്ടുവരികയും അവ നിത്യാനന്ദ പ്രഭുവിന് സമർപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം ഈ പ്രസാദം ആദ്യം നിത്യാനന്ദ പ്രഭുവിന്റെ മുന്നിൽ വെച്ച ശേഷം പിന്നീട് ഭക്തർക്ക് വിതരണം ചെയ്തു. രാഘവ പണ്ഡിതൻ നിത്യാനന്ദ പ്രഭുവിനോട് പറഞ്ഞു, പ്രഭു, അങ്ങേക്കായി ഞാൻ നേരത്തെ തന്നെ ഗൃഹത്തിൽ ഭഗവത് വിഗ്രഹത്തിന് നൈവേദ്യം സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങ് ഇവിടെ ഒരു ഉത്സവത്തിൽ വ്യാപൃതനാണ്. അതുകൊണ്ട് ഭക്ഷണം അവിടെ സ്പർശിക്കപ്പെടാതെ ഇരിക്കുന്നു. പ്രഭു കഹേ ദ്രവ്യ ദിനെ കരിയ ഭോജന രാത്രി തോമാര ഗരെ പ്രസാദ കരിമോ ഭക്ഷണ. നിത്യാനന്ദ പ്രഭു മറുപടി പറഞ്ഞു, പകൽ ഇവിടെ ഈ ഭക്ഷണമെല്ലാം ഞാൻ കഴിക്കട്ടെ, രാത്രിയിൽ ഞാൻ താങ്കളുടെ ഗൃഹത്തിൽ ഭക്ഷിക്കാം. ഞാൻ ഗോപാലകന്മാരുടെ സമുദായത്തിൽപ്പെട്ട ഒരുവനാണ്. അതിനാൽ സാധാരണയായി എനിക്കൊപ്പം അനേകം ഗോപാലക സുഹൃത്തുക്കളും ഉണ്ടാകാറുണ്ട്. മണ്ണിറഞ്ഞ നദീതീരത്ത് ഇതുപോലെ ഒരു ഉല്ലാസയാത്രയിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുന്നത് എനിക്ക് സന്തോഷകരമാണ്. ഇതാണ് കൃഷ്ണലീലയില് നമുക്കറിയാം അല്ലെ, ഗോപന്മാരുടെ കൂടെയാണ് കൃഷ്ണനും ബലരാമനൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ പ്രസാദങ്ങളൊക്കെ കഴിച്ചു. നിത്യാനന്ദ പ്രഭു രാഘവ പണ്ഡിതനെ ആസനസ്ഥനാക്കി അദ്ദേഹത്തിനും 2 മൺകലങ്ങൾ നൽകിച്ചു. അവയിൽ 2 തരത്തിലുള്ള കുതിർത്ത അവിലുണ്ടായിരുന്നു. എല്ലാവർക്കും അവിൽ വിളമ്പി കഴിഞ്ഞപ്പോൾ നിത്യാനന്ദ പ്രഭു ധ്യാനത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കൊണ്ടുവന്നു. മഹാപ്രഭു ആയില ദേക്കി നിത്തായി ഉടില താന്റെ ലയ സബര ചിട ദേക്കിതേ ലാഗില. ശ്രീ ചൈതന്യ മഹാപ്രഭു വന്നപ്പോൾ നിത്യാനന്ദ പ്രഭു എഴുന്നേറ്റു. എല്ലാവരും കട്ടിപ്പാലിലും തൈരിലും കുതിർത്ത അവിൽ ആസ്വദിക്കുന്നത് അവർ നോക്കിക്കണ്ടു. സകല കുണ്ടീര ഹോൽനാര ചിട്ടാര ഏക ഏക ഗ്രാസ മഹാപ്രഭുര മുഖേദേന കരി പരിഹാസ. ഭഗവാൻ നിത്യാനന്ദ പ്രഭു എല്ലാ കാലങ്ങളിൽ നിന്നും ഓരോ പിടി നുറുക്കിയ അവിലെടുത്ത് ഒരു തമാശ പോലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ വായിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്തു. ആസി പ്രഭു ആരയേക ഗ്രാസലയ താന്റെ മുഖേദിയാകവോ യായ ഹാസിയ ഹാസിയ. ശ്രീ ചൈതന്യ മഹാപ്രഭു പുഞ്ചിരിയോടെ ഒരു പിടി ഭക്ഷണം എടുത്ത് നിത്യാനന്ദ പ്രഭുവിന്റെ തിരുമുഖത്തിൽ വെച്ച് കൊടുക്കുകയും അത് നിത്യാനന്ദ പ്രഭുവിനെ കൊണ്ട് വർഷിപ്പിച്ചതിൽ ചിരിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ നിത്യാനന്ദ പ്രഭു അവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സ്മരിക്കുകയും ആ സ്ഥലത്തേക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭു എത്തിച്ചേരുകയും ചെയ്തു. ഈ വിധത്തിൽ ഭഗവാൻ നിത്യാനന്ദ പ്രഭു വർഷിക്കുന്നവരുടെ സംഘങ്ങൾക്കിടയിലൂടെ നടക്കുകയും അവിടെ നിന്നിരുന്ന എല്ലാ വൈഷ്ണവരും ഈ തമാശ കാണുകയും ചെയ്തു. നിത്യാനന്ദ പ്രഭു നടന്നുകൊണ്ട് എന്ത് ചെയ്യുകയാണെന്ന് മനസ്സിലാക്കാൻ ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ വളരെ ഭാഗ്യവാന്മാരായ ചിലർക്ക് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു സന്നിധനാണെന്ന് കാണാൻ കഴിയും.
നിത്യാനന്ദ പ്രഭു അവിടെ സ്മരിച്ചപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടെ വന്നു. എന്നാൽ എല്ലാവർക്കും അത് കാണാൻ സാധിച്ചില്ല. ചുരുക്കം ഭാഗ്യവാനായിട്ടുള്ള കുറച്ച് ഭക്തന്മാർക്ക് അവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെയും സാന്നിധ്യം കാണാനായിട്ട് സാധിച്ചു. നിത്യാനന്ദ പ്രഭു ആർക്കോ പ്രസാദമൊക്കെ വായിൽ വെച്ചു കൊടുക്കുന്നു അല്ലെ. ആൾക്കാർ മറ്റുള്ളവരെന്താ വിചാരിക്കുക, ഇത് ആർക്കാണ്, എന്താ പറ്റിയെന്ന് അല്ലെ. അല്ല, അവിടെ മറ്റുള്ള കുറച്ച് ശുദ്ധ ഭക്തന്മാർക്ക് മഹാപ്രഭുവിനാണ് ഇത് വെച്ചു കൊടുക്കുന്നത്, മഹാപ്രഭുവിനോടാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ നിത്യാനന്ദ പ്രഭു പുഞ്ചിരിച്ചുകൊണ്ട് ആസനസ്ഥനായി ഒഴുങ്ങിയ നെല്ലിൽ നിന്നല്ലാത്ത അവരിട്ട് 4 മൺകലങ്ങൾ അവിടുന്ന് തന്റെ വലതുവശത്തായി സൂക്ഷിച്ചു. നിത്യാനന്ദ പ്രഭു ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ഒരു ഇരിപ്പിടം നൽകി ആസനസ്ഥനാക്കി. അതിനുശേഷം ഇരു സഹോദരന്മാരും ഒരുമിച്ച് അവൽ ഭക്ഷിക്കുവാൻ ആരംഭിച്ചു. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു തനിക്കൊപ്പം ഭക്ഷിക്കുന്നത് കണ്ട ഭഗവാൻ നിത്യാനന്ദ പ്രഭു വളരെ സന്തുഷ്ടനാവുകയും നാനാവിധത്തിലുള്ള ഭാവാവേശങ്ങൾ പ്രകടമാക്കുകയും ചെയ്തു. ആജ്ഞാതില ഹരിബലി കരഹഭോജന ഹരിഹരി ധ്വനിയൂട്ടി ബരില ഭുവന. ഭഗവാൻ നിത്യാനന്ദ പ്രഭു ആജ്ഞാപിച്ചു, നിങ്ങൾ എല്ലാവരും ഹരിയുടെ നാമം കീർത്തനം ചെയ്തുകൊണ്ട് ഭക്ഷിക്കുക. തൽക്ഷണം ഹരി ഹരി എന്ന ദിവ്യനാമം പ്രപഞ്ചത്തിലാകെ നിറഞ്ഞ് പ്രതിധ്വനിച്ചു. ഹരി ഹരി ബലി വൈഷ്ണവ കരയ ഭോജന കുളിന ഭോജന സബര ഹൈല സ്മരണ. എല്ലാ വൈഷ്ണവരും ഹരി ഹരി എന്ന ദിവ്യനാമങ്ങൾ കീർത്തനം ചെയ്തുകൊണ്ട് ഭക്ഷിക്കുമ്പോൾ കൃഷ്ണനും ബലരാമനും തങ്ങളുടെ ഗോപാല ബാലകന്മാരായ ചങ്ങാതികളുമൊത്ത് യമുനയുടെ തീരത്ത് ഭക്ഷിച്ചിരുന്നത് അവർ സ്മരിച്ചു. എന്താണ് ഇവിടെ ഗംഗയുടെ തീരത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും കൂട്ടുകാരും ഒക്കെ പ്രസാദം കഴിക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ്, എന്തിനെ കുറിച്ചിട്ടാ ഓർമ്മ വന്നിട്ടുള്ളത്? ഇതേപോലുള്ള ലീല അല്ലെ. കൃഷ്ണനും ബലരാമനും ഗോപന്മാരുമായിട്ട് യമുനയുടെ തീരത്തിൽ നിന്നിട്ടും ഇതുപോലെ കാലികളൊക്കെ മേയ്ക്കാൻ വന്നിട്ടാകുമ്പോൾ എല്ലാവരും വീട്ടിൽ നിന്നും പ്രസാദമൊക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ പരസ്പരം പങ്കിട്ട് കഴിക്കുമായിരുന്നു. ഈ ലീലയെ കുറിച്ചിട്ട് ഓർമ്മിക്കുകയുണ്ടായിരുന്നു. നിത്യാനന്ദ മഹാപ്രഭു കൃപാലു ഉദാര രഘുനാഥേര ഭാഗ്യേ എത്ര കൈല അംഗീകാര. ശ്രീ ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും അത്യന്തം കരുണാമയരും ഉദാരമതികളുമാണ്. ഈ വ്യവഹാരങ്ങളെല്ലാം അവർ സ്വീകരിച്ചത് രഘുനാഥദാസന്റെ സൗഭാഗ്യമായിരുന്നു. നിത്യാനന്ദ പ്രഭാവ കൃപ ജാനിബേകോൻ ജന മഹാപ്രഭുവാനികരായ പുളിന ഭോജന. ഭഗവാൻ നിത്യാനന്ദ പ്രഭുവിന്റെ സ്വാധീനവും കാരുണ്യവും ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക? ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ഗംഗാതീരത്തേക്ക് കൊണ്ടുവന്ന് അവൽ ഭക്ഷിപ്പിക്കുവാൻ സാധിക്കുന്നത്ര പ്രഭാവശാലിയാണ് അവിടെ. നിത്യാനന്ദ പ്രഭു അത്രയും കാരുണ്യവാനാണ്. ഏറ്റവും പതീതരായിട്ടുള്ളവർക്ക് പോലും കാരുണ്യം. നമ്മൾ കണ്ടു നേരത്തെ ജഗായി മതായിയുടെ ലീലകളൊക്കെ അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗായി മതായി കള്ളുകുടിയന്മാരാണ് അല്ലെ, മറ്റുള്ള തോന്നിയാസങ്ങളൊക്കെ കാണിക്കുന്നവരാണ്. അവരൊരിക്കലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ശരണം പ്രാപിക്കാനായിട്ട് പോവില്ല അല്ലെ. ഒരിക്കലും ചൈതന്യ മഹാപ്രഭുവിലേക്ക് അവരെത്തിച്ചേരില്ല അല്ലെ. പകരം നിത്യാനന്ദ പ്രഭു എന്ത് ചെയ്തു? അവരുള്ളിടത്തേക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കൊണ്ടുവരികയുണ്ടായി അല്ലെ. അവർ ലീല ചെയ്യുകയുണ്ട്. അവർ മൺകലം കൊണ്ട് നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിയടിച്ച് പൊട്ടിക്കുകയും അല്ലെ, അവിടെ രക്തം വന്നിട്ട് അത് മറ്റുള്ളവരൊക്കെ ആ വിവരം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അറിയിക്കുകയും ചെയ്തു അല്ലെ. നിത്യാനന്ദ പ്രഭു സാക്ഷാൽ ബലരാമൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെയും അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ് അല്ലെ. അവിടെ ചോര വരാൻ കാരണമില്ല. എന്നാൽ ഈ ഒരു ലീലയുടെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്യുകയും അവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു വരികയും ഉണ്ടായി അല്ലെ. അവരെ ശിക്ഷിക്കുവാനായിട്ട് സുദർശനം എടുത്ത് പ്രയോഗിക്കാൻ നോക്കുകയും അല്ലെ, അതിനെ നിത്യാനന്ദ പ്രഭു തടയുകയും ഒക്കെ ചെയ്യുക. അങ്ങനെ അവർക്കും കാരുണ്യം ലഭിക്കുകയുണ്ടായി അല്ലെ. അതുപോലെ ഇവിടെ രഘുനാഥ് ദാസ് ഗോസ്വാമി നൽകിയിട്ടുള്ള ആ പ്രസാദം, ആ നിവേദ്യം കഴിക്കാനായിട്ട് നിത്യാനന്ദ പ്രഭു ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അവിടെ ക്ഷണിച്ചു വരുത്തുകയുണ്ടായി എന്ന് പറഞ്ഞു. അത്രയും കാരുണ്യവാനാണെന്ന് പറഞ്ഞു. ശ്രീരാമദാസാദി ഗോപ പ്രേമാവിഷ്ട ഹൈല ഗംഗാതിരേ യമുന പുളിന ജ്ഞാന കൈല. ശ്രീ രാമദാസന്റെ നേതൃത്വത്തിലുള്ള ഗോപാലകപാലന്മാരായിരുന്ന എല്ലാ വിശ്വസ്ത ഭക്തരും ഹർഷോന്മത്ത പ്രേമത്തിൽ അമഗ്നരായിരുന്നു. ഗംഗയുടെ തീരത്തെ അവർ യമുനാ തീരമാണെന്ന് കരുതി. മഹോത്സവശൂന്യ പസരി നാനഗ്രാമ ഹൈദേ ശിലാദധി സന്ദേശ കല അനില വിജിതേ.
മറ്റു പല ഗ്രാമങ്ങളിലെയും കടയുടമകൾ ഉത്സവത്തെക്കുറിച്ച് കേട്ടപ്പോൾ അവലും തൈരും മധുരപലഹാരങ്ങളും വാഴപ്പഴവും വിൽക്കാനായി അവിടെ വന്നു. യഥാദ്രവ്യാലയായിസേ സഭമൂല്യക്കരിലയ താരദ്രവ്യമൂല്യതീയ താര ഗാവോയായ. അവർ കൊണ്ടുവന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം രഘുനാഥദാസൻ വാങ്ങി അദ്ദേഹം അവരുടെ സാധനങ്ങൾക്കെല്ലാം വില നൽകുകയും അതേ ഭക്ഷ്യവസ്തുക്കൾ അവർക്ക് ഭക്ഷിക്കാൻ നൽകി. കടക്കാരൊക്കെ എന്ത് ചെയ്തു? ഈ അവസരം മുതലാക്കാമെന്ന് വിചാരിച്ചിട്ട് എന്താണ്, അവരുടെക്കുള്ള സാധനങ്ങളൊക്കെ തൈരും അവലും വാഴപ്പഴവും ഒക്കെ എടുത്തിട്ട് വിൽക്കാനായിട്ട് അവര് വരും. രഘുനാഥദാസ് ഗോസ്വാമി അതൊക്കെ വാങ്ങിക്കുകയും അതുകൊണ്ട് പ്രസാദം ഉണ്ടാക്കിയിട്ട് അതേ കൊണ്ടുവന്ന് വിറ്റ അവർക്ക് തന്നെ പ്രസാദം നൽകുകയും ചെയ്തു. ഈ കൗതുകകരമായ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നതെന്ന് കാണാൻ വന്നവർക്കെല്ലാം കൂടി അവലും തൈരും വാഴപ്പഴവും ഭക്ഷിക്കാൻ നൽകപ്പെട്ടു. കുറെ ആൾക്കാർ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കാണാനായിട്ടും കുറെ ആൾക്കാർ വന്നു. ആ കാണികൾക്കൊക്കെ ഈ പ്രസാദം നൽകിയിട്ടുണ്ടായി. നിത്യാനന്ദ പ്രഭു ഭക്ഷിച്ചു കഴിഞ്ഞ് തന്റെ കൈകളും തിരുമുഖവും കഴുകി ശുദ്ധിയാക്കി ശേഷം 4 കലങ്ങളിൽ മിച്ചമുണ്ടായിരുന്ന ഭക്ഷണം രഘുനാഥദാസിന് നൽകി. ആരാധീന ഗുണ്ടികായ അവശേഷ ചില ഗ്രാസെ കരി വിപ്ര സഭ ഭക്തില. നിത്യാനന്ദ പ്രഭുവിന്റെ വേറെ 3 വലിയ കലങ്ങളിൽ കൂടി ഭക്ഷണം അവശേഷിച്ചിരുന്നു. ഒരു ബ്രാഹ്മണൻ അത് അല്പാൽപമായി എല്ലാ ഭക്തർക്കും വിതരണം ചെയ്തു. പുഷ്പമാല വിപ്രാനി പ്രഭുഗലതില ചന്ദനാനിയ പ്രഭുര സർവാംഗേ ലഭില. അതിനുശേഷം ഒരു ബ്രാഹ്മണൻ ഒരു പുഷ്പഹാരം കൊണ്ടുവന്ന് നിത്യാനന്ദ പ്രഭുവിന്റെ കഴുത്തിൽ അണിയിക്കുകയും അവിടുത്തെ ശരീരത്തിൽ ആ സകലം ചന്ദനം പുരട്ടുകയും ചെയ്തു. സേവക താംബുലാലയ കരേ സമർപ്പണ ആസിയ പ്രഭു കരയെ ചർവണ. ഒരു ഭൃത്യൻ താമ്പൂലം കൊണ്ടുവന്ന് നിത്യാനന്ദ പ്രഭുവിന് സമർപ്പിക്കുകയും പ്രഭു മന്ദഹാസത്തോടെ അത് ചർവണം ചെയ്യുകയും ചെയ്തു. മാലചന്ദന താമ്പുല ശേഷില ശ്രീഹസ്തേ പ്രഭുതഃ സഭ കരേ ബാണ്ഡിതില. അവശേഷിച്ചിരുന്ന പുഷ്പഹാരങ്ങളും ചന്ദനവും താമ്പൂലവും മുഴുവൻ ഭഗവാൻ നിത്യാനന്ദ പ്രഭു സ്വന്തം കരങ്ങളാൽ എല്ലാ ഭക്തർക്കും വിതരണം ചെയ്തു. ആനന്ദിത രഘുനാഥ പ്രഭുരശേഷപായ ആപനാര ഗണസഹ ഗായില ബാണ്ടിയ. ഭഗവാൻ നിത്യാനന്ദ പ്രഭുവിന്റെ ഉച്ഛിഷ്ടം ലഭിച്ചതിന് ശേഷം അതീവ സന്തുഷ്ടനായ രഘുനാഥദാസൻ അവയിൽ കുറെ ഭക്ഷിക്കുകയും ബാക്കി സ്വന്തം സഹചരന്മാർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. നിത്യാനന്ദേര വിഹാര ചിദാദി മാവത്സവ നാരക്യാദിയാരം. പ്രശസ്തമായ ശിലാദഹി മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഭഗവാൻ നിത്യാനന്ദ പ്രഭുവിന്റെ ലീലകൾ ഈ വിധത്തിൽ ഞാൻ വിവരിച്ചു. കൃഷ്ണദാസ് രാജഗോസ്വാമി വളരെ മനോഹരമായിട്ട് ആ ഗംഗയുടെ തീരത്ത് നടന്നിട്ടുള്ള മനോഹര ലീലയെ കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. നിത്യാനന്ദ പ്രഭു വിശ്രമിക്കുകയും പകൽ അവസാനിപ്പിച്ചപ്പോൾ രാഘവ പണ്ഡിതന്റെ ക്ഷേത്രത്തിലേക്ക് പോയി ഭഗവത് നാമകീർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഭഗവാൻ നിത്യാനന്ദ പ്രഭു ആദ്യം ഭക്തന്മാരെല്ലാം നൃത്തം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും അവസാനം സ്വയം നൃത്തം ചെയ്തു തുടങ്ങിയും ആ വിധത്തിൽ സമസ്ത ലോകത്തെയും ഹർഷോന്മാദ പ്രേമത്തിന്റെ പ്രളയത്തിലാഴ്ത്തുകയും ചെയ്തു. ആ ലീലകള് ഇത്രയുള്ളത് വലിയൊരു അധ്യായമാണ്. മഹാപ്രഭു രഘുനാഥദാസ് ഗോസ്വാമിയും മഹാപ്രഭുവും കണ്ടുമുട്ടുന്നതിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു അധ്യായമാണ്. അതിൽ തന്നെ നേരത്തെ നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, സ്വരൂപ് ദാമോദരന്റെ സ്വന്തമാണ് രഘുനാഥദാസ് ഗോസ്വാമി എന്ന് പറഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു രഘുനാഥ് ദാസിനെ ശിഷ്യനായിട്ട് സ്വീകരിക്കുവാനായിട്ട് സ്വരൂപ് ദാമോദർക്ക് നൽകിയിട്ടുണ്ട്. സ്വരൂപ് ദാമോദരന്റെ രഘുനാഥൻ എന്ന് പറയും. അപ്പോ എല്ലാ കാര്യങ്ങളും രഘുനാഥ് ദാസ് പറഞ്ഞു തരും എന്ന് പറഞ്ഞെങ്കിലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് അദ്ദേഹം താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കേണ്ടത്. അവിടെ സ്വരൂപ് ദാമോദരൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് പറയുകയുണ്ടായി, രഘുനാഥ് ദാസിനെ അങ്ങയോട് എന്തോ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. രഘുനാഥ് ദാസ് ഗോസ്വാമി പറയുകയുണ്ടായി, കിമോര കർത്തവ്യ മുയി നാചനി ഉദ്ദേശ
ആപനി ശ്രീമുഖേ മോരേ കരേ ഉപദേശ. എന്റെ കർത്തവ്യമോ ജീവിത ലക്ഷ്യമോ എന്തെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അങ്ങയുടെ ദിവ്യമായ തിരുമുഖത്ത് നിന്ന് നേരിട്ട് എനിക്ക് ഉപദേശങ്ങൾ നൽകിയാലും. രഘുനാഥ് ദാസ് ഗോസ്വാമി ഭഗവാന്റെ നിത്യയിലുള്ള മനുഷ്യരെയാണ് അല്ലെ. ഇതൊക്കെ നമുക്കൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു എന്താണ് വേണ്ടത്. ആസി മഹാപ്രഭു രഘുനാഥര കഹില തൊമര ഉപദേഷ്ട കരി സ്വരൂപേരതില. ശ്രീ ചൈതന്യ മഹാപ്രഭു പുഞ്ചിരിയോടെ രഘുനാഥദാസിനോട് പറഞ്ഞു, ഞാൻ സ്വരൂപ് ദാമോദര ഗോസ്വാമിയെ താങ്കളുടെ ഉപദേഷ്ടാവായി നേരത്തെ തന്നെ നിയമിച്ചു. സാധ്യ സാധന തത്വ ശിഖൈൻഹാരസ്ഥാനെ ആമി തദനാഹി ജാനി ഇൻഹോ യദജാന. താങ്കളുടെ കർത്തവ്യം എന്തെന്നും അത് നിർവഹിക്കേണ്ടത് എങ്ങനെയെന്നും അദ്ദേഹത്തിൽ നിന്നും താങ്കൾക്ക് പഠിക്കാം. അദ്ദേഹത്തിന് അറിയുന്നത്ര എനിക്കറിയില്ല. തഥാപി അമാരാജ്ഞയ ശ്രദ്ധയതിഹയ അമാരായി വാക്യതപേ കരിഹ നിശയ. എന്നിരുന്നാലും താങ്കൾ എന്നിൽ നിന്നും സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന പക്ഷം ഇനി പറയുന്ന വാക്കുകൾ അനുസരിച്ച് താങ്കൾക്ക് താങ്കളുടെ കർത്തവ്യങ്ങൾ ഉറപ്പിക്കാം. ശ്രീ ചൈതന്യ മഹാപ്രഭു രഘുനാഥദാസ് ഗോസ്വാമിക്ക് ഉപദേശങ്ങൾ. ഗ്രാമ്യ കഥന സുനിബേ ഗ്രാമ്യ വർത്തന കഹിബേ ബാലന കൈബേ ആരാ ബാലന പതി പരിബേ. ഗ്രാമ്യ കഥന സുനിബേ ഗ്രാമ്യ വർത്തന കഹിബേ ബാലന കൈബേ ആരാ ബാലന പരിബേ. എന്താ പറയുന്നത്? ഗ്രാമ്യ കഥ അല്ലെ. ഗ്രാമ്യ കഥകള് പറയുകയോ കേൾക്കുകയോ ചെയ്യരുത്. ഭഗവാനെ സംബന്ധിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞു. ഗ്രാമ്യകഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യ ജനങ്ങളുടെ സാധാരണ വർത്തമാനങ്ങൾ നാശുനിബേ ഒരിക്കലും കേൾക്കരുത്. ഗ്രാമ്യ വാർത്ത സാധാരണ വാർത്തകൾ നാ കഹിബേ സംസാരിക്കരുത്. ബാല നല്ലത് നാ കൈബേ ഭക്ഷിക്കരുത്. ആര ബാല മനോഹരമായി നാ പരിബേ വസ്ത്രം ധരിക്കരുത്. സാമാന്യ ജനങ്ങളെ പോലെ സംസാരിക്കുകയോ അവർ പറയുന്നത് കേൾക്കുകയോ ചെയ്യരുത്. താങ്കൾ വളരെ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ വളരെ മനോഹരമായി വസ്ത്രം ധരിക്കുകയോ ചെയ്യരുത്. അമാനി മാനദഹയ കൃഷ്ണനാമ സദാലിപേ വ്രജേ രാധാ കൃഷ്ണ സേവ മാനസേ കരീബേ. അമാനി മാനദഹയ കൃഷ്ണനാമ സദാലിപേ വ്രജേ രാധാ കൃഷ്ണ സേവ മാനസേ കരീബേ. ആരിൽ നിന്നും ആദരം പ്രതീക്ഷിക്കരുത്, പക്ഷെ അന്യർക്ക് എല്ലാ ആദരങ്ങളും നൽകുക. സദാ ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുകയും മനസ്സിനുള്ളിൽ രാധയ്ക്കും കൃഷ്ണനും വൃന്ദാവനത്തിൽ സേവനമനുഷ്ഠിക്കുകയും ചെയ്യുക. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ വിവാഹിതരാകുമ്പോൾ അവർക്ക് സന്താനങ്ങൾ ഉണ്ടാവുകയും ആ വിധത്തിൽ അവർ കുടുംബജീവിതത്തിൽ ബന്ധിതരാവുകയും ചെയ്യുന്നുവെന്ന് ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ അദ്ദേഹത്തിന്റെ അമൃത പ്രവാഹ ഭാഷ്യത്തിൽ പറയുന്നു. അത്തരം കുടുംബജീവിതത്തെ സംബന്ധിച്ചുള്ള സംഭാഷണം ഗ്രാമ്യ കഥയെന്ന് വിളിക്കപ്പെടുന്നു. വൈരാഗിയായ ഒരു വ്യക്തി ഒരിക്കലും അത്തരം വിഷയങ്ങളുടെ സംഭാഷണങ്ങൾ ഏർപ്പെടുകയോ അവ കേൾക്കുകയോ ചെയ്യുന്നില്ല. അവൻ രുചികരമായ ഭക്ഷ്യവസ്തുക്കൾ ഭുജിക്കരുത്, എന്തെന്നാൽ അത്തരം ഭോജനങ്ങൾ ഒരു വൈരാഗിക്ക് അനുയോജ്യമല്ല. അവൻ മറ്റുള്ളവരോടെല്ലാ ബഹുമാനവും പ്രകടിപ്പിക്കണം, എന്നാൽ സ്വയം ബഹുമാനിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും അരുത്. ഈ വിധത്തിൽ ഒരുവൻ ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യനാമകീർത്തനം ചെയ്യുകയും വൃന്ദാവനത്തിൽ രാധാകൃഷ്ണന്മാർക്ക് എങ്ങനെ സേവനമനുഷ്ഠിക്കാമെന്ന് ചിന്തിക്കുകയും ചെയ്യണം. എന്റെ ഉപദേശങ്ങൾ ഞാൻ താങ്കൾക്ക് ചുരുക്കി നൽകിയിരിക്കുന്നു. അവയുടെ എല്ലാ വിശദാംശങ്ങൾക്കും താങ്കൾക്ക് സ്വരൂപ് ദാമോദരിൽ നിന്നും ലഭിക്കും. തൃണാതപി സുനീചേന തരുരപി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി. താൻ ഒരു പുൽക്കൊടിയേക്കാൾ താഴെയാണെന്ന് സ്വയം കരുതുന്നവനും ഒരു വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയുള്ളവനും സ്വയം ബഹുമാനിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കാത്തവനും അതേസമയം മറ്റുള്ളവർക്ക് എപ്പോഴും ബഹുമാനം നൽകാൻ തയ്യാറാകുന്നവനായ ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ദിവ്യനാമം വളരെ അനായാസം സദാ കീർത്തനം ചെയ്യുവാൻ സാധിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രഘുനാഥ് ദാസൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദപങ്കജങ്ങളിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും മഹാപ്രഭു മഹാകാരുണ്യത്താൽ അദ്ദേഹത്തെ ആശ്ലേഷിക്കുകയും ചെയ്തു.
ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ വീണ്ടും സ്വരൂപ് ദാമോദരന്റെ അടുത്തേക്ക് ഏൽപ്പിച്ചു. പ്രകാരം രഘുനാഥദാസൻ സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ ഒപ്പം അന്തരംഗ സേവനം അനുഷ്ഠിച്ചു. അന്തരംഗ സേവ ബാബാത്മേസ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. അന്തരംഗ സേവ ഒരുവൻ തന്റെ ആത്മീയ ശരീരത്തിൽ അനുഷ്ഠിക്കുന്ന സേവനത്തെ പരാമർശിക്കുന്നു. സ്വരൂപ് ദാമോദര ഗോസ്വാമി മുമ്പ് ലളിതാദേവിയായിരുന്നു. അദ്ദേഹത്തിന്റെ സഹചരന്മാരിൽ ഒരാളായിരുന്ന രഘുനാഥൻ ദാസൻ ഇപ്പോഴും രാധയെയും കൃഷ്ണനും അദ്ദേഹത്തിന്റെ മനസ്സിൽ സേവിക്കാൻ ആരംഭിച്ചു. ആരാണ്? ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സഹായികളായിട്ടുള്ളതാണ് രാമാനന്ദരായരും സ്വരൂപ് ദാമോദരും അല്ലെ. രാമാനന്ദരായർ വിശാഖ സഖിയും സ്വരൂപ് ദാമോദരെ ലളിതാ സഖിയുമാണ് അല്ലെ. അപ്പൊ ആ ലളിതാ സഖിയെ സ്വരൂപ് ദാമോദരനെ അടുത്തേക്ക് ഏൽപ്പിക്കുകയുണ്ടായെന്നത്. ഓക്കെ, ഈ ലീലയിൽ ധാരാളമായിട്ട് രഘുനാഥ് ദാസ് ഗോസ്വാമിയെ കുറിച്ച് പറയാനുണ്ട്. അദ്ദേഹത്തിന്റെ ലീലകളൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട് അല്ലെ. അദ്ദേഹം അത്രയും വൈരാഗിയായിട്ട് ജീവിച്ചിട്ടുള്ളതായിരുന്നു. അത്രയും വലിയ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചിട്ടുണ്ട് അല്ലെ. ആദ്യം അദ്ദേഹം ജഗന്നാഥപുരിയിൽ പോവുകയും അവിടെ അദ്ദേഹത്തിന്റെ പിതാവ് ധാരാളം ധനവും ധാന്യങ്ങളും മറ്റു പച്ചക്കറികളും ഇതൊക്കെ നൽകി ധാരാളം സേവകരെയൊക്കെ അയക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ആദ്യമൊക്കെ അതൊക്കെ കൊണ്ട് പ്രസാദം ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്കൊക്കെ വിതരണം ചെയ്യുകയുണ്ടായി. പിന്നീട് വിചാരിച്ചു, ഞാൻ എന്ത് കാര്യമാണ് ചെയ്തത്? എൻ്റെ അച്ഛന്റെ ആശ്രയിച്ചിട്ട് ജീവിക്കുകയോ എന്താണിത്? അച്ഛന്റെ ധനമൊക്കെ ഉപയോഗിക്കുന്നു ഞാൻ എന്നൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ പിന്നീട് നിർത്തുകയുണ്ടായി. പിന്നീട് അദ്ദേഹം ജഗന്നാഥപുരിയിൽ നിന്നും ലഭിക്കുന്ന ആ ഒരു പ്രസാദം കഴിക്കുകയുണ്ടായി. പിന്നീട് വിചാരിച്ചു, ഞാനൊരു വൈരാഗ്യാണെന്ന് പറഞ്ഞിട്ട് പ്രസാദം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നു, ഇതൊരു തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് വിചാരിച്ചിട്ട് പിന്നീട് അതും ഉപേക്ഷിക്കുകയും. പിന്നീട് അദ്ദേഹത്തെ അവിടെ നിന്ന് കാണാനായിട്ട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം എല്ലാ തലേ ദിവസത്തെ പ്രസാദമൊക്കെ മോശമായിട്ട് അത് കളഞ്ഞിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് ആ പാത്രത്തിന്റെ ബാക്കിയിരിക്കുന്ന അവശേഷിക്കുന്നതൊക്കെ കളഞ്ഞ ആ സ്ഥലത്ത് പോയിട്ട് അത് എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിൽ നിന്നും അത് തട്ടിപ്പറിക്കുകയുണ്ടായി. എന്നിട്ട് അത് കഴിച്ചിട്ട് പറഞ്ഞു. അപ്പോ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് അത് നൽകുകയുണ്ടായില്ല. അദ്ദേഹം തടയുകയുണ്ടായി. എങ്കിലും അദ്ദേഹം ശക്തിയോടെ അതെടുത്ത് കഴിക്കുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭു എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതുപോലുള്ള ഒരു പ്രസാദം വരെ കഴിച്ചിട്ടില്ല എന്ന് പറയുകയുണ്ടായി. ആ ലീലകളെ കുറിച്ച് കാണും. ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിൽ നിന്ന് തട്ടിപ്പറിച്ചിട്ടുണ്ടായി. അപ്പൊ ആ ഒരു ലീല നടന്നിട്ടുള്ള ആ ഒരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഇന്ന് നമുക്കും എന്താ പറയാ, നമ്മളും അത്രയും പതിതരായിട്ടുള്ള ആൾക്കാരാണ് അല്ലെ. അപ്പൊ നമുക്കും ഭഗവാന്റെ കാരുണ്യം വൈഷ്ണവരുടെ കാരുണ്യമൊക്കെ ലഭിക്കുവാനായിട്ട് നമുക്കും ഇങ്ങനെയുള്ള നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കാം. അത് മറ്റുള്ളവർക്കൊക്കെ വിതരണം ചെയ്യാം. ഓക്കെ, ധാരാളം ലീലകളുണ്ട് രഘുനാഥ് ദാസ് ഗോസ്വാമിയുടേതായിട്ട്. നമുക്ക് സമയക്കുറവ് മൂലം ഇത്ര മാത്രമേ എടുത്തുള്ളൂ. സമയമുള്ളവരുണ്ടെങ്കിൽ ഈ അധ്യായം മുഴുവനായിട്ട് വായിക്കുക. അതിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ടുള്ള കൂടിക്കാഴ്ചയെ കുറിച്ച് പറയുന്നതാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. പാനിഹട്ടി ചിതാദ് ഹി മഹോത്സവം की जय, नित्यानंद प्रभु की जय, श्री चैतन्य महाप्रभु की जय, रघुनाथ दास गोस्वामी की जय, प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रमाणिते हरे कृष्ण. ഈ ഗുരു മഹാരാജൊക്കെ മുന്നേ ഈ മഹോത്സവമൊക്കെ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുകയുണ്ടായി. വേറെ ഗ്രാമങ്ങളിൽ വലിയ പാത്രങ്ങളും മറ്റൊക്കെ കൊണ്ട് എന്താ പറയുക, വലിയ ലോറി നിറയൊക്കെ അവലും തൈരും പഴങ്ങളും മറ്റൊക്കെ കൊണ്ടുപോയിട്ട് വേറെ ദൂരെയുള്ള ഗ്രാമങ്ങളിൽ പോയിട്ട് ഉത്സവം നടത്തിയിരുന്നു. എന്നിട്ട് എല്ലാ ഭക്തന്മാർക്കൊക്കെ വിതരണം ചെയ്തിരുന്നു. അതിനെ കുറിച്ചൊക്കെ അപ്പോൾ ഇത് മായാപ്പൂരിലും എല്ലായിടത്തും വളരെ സ്കോണ്ട ക്ഷേത്രങ്ങളിലൊക്കെ വളരെ മഹോത്സവമായിട്ട് വളരെ നല്ല രീതിയിൽ ആഘോഷിക്കുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ഒന്നുമില്ല, ഫാസ്റ്റിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഈ ഒരു ഉത്സവം നടന്നതിനെ അനുസ്മരിച്ചുകൊണ്ട് ഇന്ന് ഭഗവാന് ഇങ്ങനെയുള്ള അവലും
തൈരും ചേർത്തിട്ടുള്ള നിവേദ്യം ഉണ്ടാക്കി നൽകാം. അതുപോലെ പാലും അവലും ചേർത്തിട്ട് അതിൽ ഫ്രൂട്ട്സ് ഒക്കെ മുറിച്ചിട്ടിട്ട് കട്ട് ചെയ്തിട്ട് അതും ഭഗവാനെ നിവേദിക്കാം. എന്നിട്ട് അത് മറ്റുള്ളവർക്കും ഒക്കെ ഇടും. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, ശ്രീമദ് ഭാഗവതം നമുക്ക് നാളെ മുതൽ വീണ്ടും തുടങ്ങാം അതിൽ. ഓക്കെ, ഇന്ന് ഇങ്ങനെയുള്ള ഒരു വിശേഷപ്പെട്ട ദിവസമായതുകൊണ്ടാണ് കാലിയിലെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുകയുണ്ടായി. ഓക്കെ, ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുടെ കയ്യെത്താം. ഒന്നുമില്ല ക്ലാസ് ചുരുക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി തൈരും അവിലും ആക്കുമ്പോ വേറെ എന്നാ ഇടുക അതില്? തൈരിടാം, അതില് ഫ്രൂട്ട്സ് നമുക്ക് മാങ്ങയൊക്കെ ഉണ്ട്, മാങ്ങ കട്ട് ചെയ്തിടാം. വേറെ എന്ത് പൈനാപ്പിൾ ഇടാം, എന്ത് ഫ്രൂട്ട്സും ഇടാം വേണമെങ്കിൽ കേട്ടോ. പഴം ഇടാം. അതുപോലെ തന്നെ തൈരിലൂടെ അതിലിടാം. അങ്ങനെയാണ് ചെയ്യാറ് സാധാരണ. വൃന്ദാവനത്തിന് അവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പൊ അതിലൊക്കെ അങ്ങനെ ചേർത്തിട്ടാണ് തരുന്നത്. അവിലും തൈരും അതിൻ്റെ അകത്ത് ഫ്രൂട്ട്സ് ഇടും. അതുപോലെ തന്നെ വേറെ ഒരു വെറൈറ്റി ആയിട്ട് പാല്, തൈരല്ലാതെ പാലും അവിലും ഒക്കെ ആക്കിയിട്ട് വേറെ രീതിയിൽ അതിലും ഫ്രൂട്ട്സ് ഒക്കെ ഇടും. തേങ്ങയൊക്കെ ഇടാൻ പറ്റൂലേ പ്രഭുജി? തേങ്ങയൊക്കെ ഇടാം. ഓക്കെ, അപ്പൊ പാലിലുള്ളതിൽ തേങ്ങയൊക്കെ ഇടാം. തൈരിലുള്ളതിൽ അഥവാ കുറച്ച് ഫ്രൂട്ട്സ് ഇട്ടിട്ട് അവലും തൈരും ചെറിയ എന്തെങ്കിലും ഒരൈറ്റം ഒക്കെ ഫ്രൂട്ട്സ് ഇട്ടിട്ട് ആക്കാം. മറ്റില് പാലും അവലും ഒക്കെ ചേർക്കുന്നതിൽ എന്ത് വേണമെങ്കിലും ചേർക്കാം കൂടുതലായിട്ട്. അതായത് തൈരിന്റെ കൂടെ കൂടുതൽ ഫ്രൂട്ട്സ് ഒക്കെ ആകുമ്പോൾ അത് എന്താ പറയാ, ഭഗവാൻ എല്ലാം സ്വീകരിക്കും. എന്നാൽ കഴിക്കാൻ കൊടുത്ത ആൾക്കാർ ചിലപ്പോൾ അത് അത്ര ഇഷ്ടം. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാത്സകൽപദ്രുവസ്യ കൃപാസിന്ധുഃ ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി.